ബായ്. കേരളമേ എങ്ങോട്ട് പോകുന്നു? ഓരോ തുള്ളി വെള്ളം മാതിരി ആയിരിക്കണം നമ്മള് ഉറക്കത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണം. ട്രെയിൻ നിന്നു. ബായ്. ഇവിടെ സ്റ്റോപ്പ് എടുക്കാം. സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് അല്ല ട്രെയിൻ സ്റ്റോപ്പ്. ഹൗ മച്ച് കിത്തന ടൈം ഇവിടെ നിർത്തും? 2 മിനിറ്റാ? ഓക്കെ ബൈ. നമ്മുടെ ഒപ്പമുള്ള ഈ ബായ് പറഞ്ഞത് കണ്ടിട്ട് നമുക്കിവിടെ ഇറങ്ങുകയാണ്. ഇറങ്ങാലോ? ഓക്കെ ബായ്. തുമാരാ നെയിം? പവൻ. പവൻ. പ്ലേസ്? വേർ? കാസർഗോഡ്. കാസർഗോഡ്. ജോബ് വർക്ക്? ഓ ഓക്കെ ബൈ. നൈസ് ടു മീറ്റ് യു. ഗൈസ് അങ്ങനെ നമ്മളുടെ കൈക്ക് ചെക്കൻ